എല്ലാവർക്കും നമസ്കാരം. ഇന്നൊരു നല്ല ദിവസമാണ്. രണ്ട് മൂന്ന് ദിവസത്തെ മഴയൊക്കെ കഴിഞ്ഞ് ഇന്നലെ നല്ല വെയിലൊക്കെ ഉള്ളൊരു ദിവസമാണ് ഇവിടെ. അതുപോലെ തന്നെ ഒരു നല്ല ശുഭവാർത്ത കേട്ട ഒരു ദിവസം കൂടെയാണ്. അതുകൊണ്ടാണ് ഞാനിങ്ങനെ ഒരു വീഡിയോ ഇടാനുള്ള കാരണം. പ്രധാനമായിട്ടും ഒരു നമ്മുടെ മനസ്സിൻ്റെ പോസിറ്റിവിറ്റി, പോസിറ്റീവ് എനർജി എത്രത്തോളം നമ്മളെ സ്വാധീനിക്കും എന്നതിനെക്കുറിച്ചാണ് പ്രധാനമായിട്ടും പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നത്. കാരണം ഇത് പറയാനുള്ളൊരു കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ അടുത്ത നാളിൽ എൻ്റെ ഒരു സുഹൃത്തിന്, എനിക്ക് ഒരുപാട് ഇഷ്ടമുള്ള ഒരു സുഹൃത്താണ് അദ്ദേഹം. അദ്ദേഹത്തിന് ഒരു അസുഖം അവർ ഡയഗ്നോസ് ചെയ്യുകയും അതോടൊപ്പം അദ്ദേഹം ഹോസ്പിറ്റലിൽ അഡ്മിറ്റാകുക, അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുകയൊക്കെ ചെയ്തു. അപ്പം ഞാൻ ഈ വാർത്തകളൊക്കെ കേട്ട് കഴിഞ്ഞ് അദ്ദേഹത്തെ വിളിച്ചു. അദ്ദേഹം ഹോസ്പിറ്റലായിരിക്കുമ്പോഴാണ് ഞാൻ വിളിക്കുന്നത് ആദ്യമായിട്ട്. അപ്പം വിളിച്ചപ്പം വിളിക്കുമ്പോൾ ഞാൻ വിഷമത്തോടെയാണ് വിളിക്കുന്നത്. പക്ഷേ അദ്ദേഹത്തിൻ്റെ മറുപടി കേട്ടപ്പം സത്യത്തിൽ ഞാൻ അത്ഭുതപ്പെട്ടു പോയി. അതായത് ഇങ്ങനെ ഒരു അസുഖമുള്ള ഒരാളാണ് എന്ന് പോലും അദ്ദേഹം, അതിനെക്കുറിച്ച് അദ്ദേഹം ചിന്തിക്കുന്ന പോലുമില്ല എന്നുള്ളതാണ് സത്യം. വളരെ പോസിറ്റീവായിട്ട് ആ പോസിറ്റീവ് വൈബ് എനിക്ക് ഫീൽ ചെയ്യാം. അപ്പോൾ വളരെ ഒരുപാട് തമാശകളും ഒക്കെ പറഞ്ഞിട്ടാണ് എന്നോട് അദ്ദേഹം സംസാരിക്കുന്നത്. അപ്പം ഞാൻ വളരെ അത്ഭുതത്തോടു കൂടിയാണ് അദ്ദേഹം പറയുന്ന എല്ലാ കാര്യങ്ങളും ഞാൻ കേൾക്കുന്നത്. അപ്പോൾ എനിക്ക് ഒരുപാട് സന്തോഷം തോന്നി. കാരണം സാധാരണ ഇങ്ങനെയുള്ള അസുഖങ്ങൾ വരുമ്പോൾ സാധാരണ മനുഷ്യരെ പറഞ്ഞ് പേടിപ്പിച്ച് എല്ലാവരുടെയും മനസ്സ് എല്ലാവരും ഡൗണാവും. അപ്പം പലരും പലതിനെക്കുറിച്ച് ചിന്തിക്കും. പക്ഷേ ഇദ്ദേഹം അങ്ങനെയുള്ള ഒരു കാര്യത്തെക്കുറിച്ചും അദ്ദേഹം ബോധ്യപ്പെടില്ല. അദ്ദേഹം വളരെ പോസിറ്റീവായിട്ട് അല്ല ശരിയാവും എന്നുള്ള രീതിയിൽ. അത് കേട്ടപ്പോഴേ എനിക്ക് എൻ്റെ മനസ്സ് പറഞ്ഞു ഇദ്ദേഹം ഇതിൽ നിന്ന് പുറത്തു വരും, ഉറപ്പാണ്. കാരണം നമ്മുടെ മനസ്സിൻ്റെ, നമ്മുടെ മനസ്സും നമ്മുടെ ശരീരവും അതിൻ്റെ ഒരു കണക്ഷൻ എന്ന് പറയുന്നത് വളരെ വലുതാണ്. നമ്മുടെ മനസ്സ് എത്രത്തോളം ശക്തിയുള്ളതാണോ അത്രത്തോളം നമ്മുടെ ശരീരത്തിനും ആരോഗ്യം നമുക്ക് കിട്ടുമെന്നുള്ളതാണ്. അപ്പം ഈ അടുത്ത നാളിൽ ഇദ്ദേഹം ചെക്കപ്പെല്ലാം കഴിഞ്ഞു. അപ്പം അസുഖത്തിൽ നിന്നും വിടുതലായി. അതാണ് ഞാൻ പറഞ്ഞ നല്ല വാർത്ത കേട്ടു എന്ന്. അപ്പം എല്ലാം ഓൾ ക്ലിയറായി. അപ്പം ഞാനിത് പറഞ്ഞ് കഴിഞ്ഞപ്പോൾ ഞാനിങ്ങനെ ഓർക്കുമായിരുന്നു, പണ്ട് എനിക്കൊരു എൻ്റെ വലിയപ്പച്ചനുണ്ടായിരുന്നു. ഞങ്ങളൊക്കെ പണ്ട് ചെറുപ്പത്തിലെ മീശപ്പച്ചൻ എന്ന് വിളിക്കും. അദ്ദേഹം വളരെ വളരെ പോസിറ്റീവ് എനർജിയുള്ള അദ്ദേഹമായിരുന്നു. അദ്ദേഹത്തിന് 10-85 വയസ്സ്, 90 വയസ്സായപ്പോഴാണ് അദ്ദേഹം മരിക്കുന്നത്. അതും മരിക്കുന്നതിൻ്റെ അന്നും കൂടെ അദ്ദേഹം പറമ്പിൽ കിളച്ചുകൊണ്ടിരുന്നപ്പോൾ വീണു, സ്ട്രോക്ക് വന്നങ്ങനെ ആണ് അദ്ദേഹം ഞങ്ങളെ വിട്ടുപോയത്. ഇപ്പോഴും അതിൻ്റെ വിഷമം എൻ്റെ മനസ്സിലുണ്ട്, ഇപ്പോഴും ഉണ്ട്. കാരണം അത്രയ്ക്ക് ഞാൻ അദ്ദേഹത്തെ സ്നേഹിച്ചൊരു ഒരു വ്യക്തിയാണ് എൻ്റെ മീശപ്പച്ചൻ എന്ന് ഞാൻ എപ്പോഴും പറയും. അപ്പം കാരണം അത്രയും പ്രായമുണ്ടെങ്കിൽ പോലും ഇന്ന് വരെ അദ്ദേഹം ഒരു ഹോസ്പിറ്റലിൽ പോയതായിട്ട് എനിക്കറിയത്തില്ല, ഒരു മരുന്ന് കഴിച്ചതായിട്ട് എനിക്കറിയത്തില്ല. കാരണം എപ്പോഴും അദ്ദേഹത്തിൻ്റെ കൂട്ടമെന്ന് പറയുന്നത് അദ്ദേഹത്തിൻ്റെ പ്രായത്തിലുള്ളവരുമായിട്ടല്ല, ചെറുപ്പക്കാരുമായിട്ടാണ്. ഞങ്ങൾ പിള്ളേരും ഒക്കെ ആയിട്ട് അദ്ദേഹം കൂട്ടാണ്. അപ്പം ഞാനൊക്കെ എവിടെയെങ്കിലും പോയി ചേരുമ്പോഴത്തേക്കും ഞാനൊക്കെ വഴിയേ വരുമ്പോൾ ആ അപ്പച്ചാ അപ്പച്ചനോട് ഇരിപ്പണ്ട ഞാൻ കയറും. അപ്പോൾ പറയും ആ വന്നേ, എങ്ങോട്ട് വന്നേ, എവിടെയായിരുന്നു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ആ ഒരു പോസിറ്റീവ് വൈബ് എപ്പോഴും നമുക്ക് ഫീൽ ചെയ്യാം. അദ്ദേഹത്തിൻ്റെ അടുത്ത് ചെല്ലുമ്പോൾ നമ്മളൊരു പ്രായം ചെന്ന് അപ്പച്ചൻ്റെ അടുത്തിരിക്കുന്ന പോലെ അല്ല, ഒരു സുഹൃത്തിൻ്റെ അടുത്തിരിക്കുന്ന പോലത്തെ ഒരു ഫീലിംഗ് ആണ് നമുക്ക്. അപ്പോൾ ആ ഒരു എനർജിയാണ് അദ്ദേഹത്തിൻ്റെ ശരീരത്തിനെ നടത്തിക്കൊണ്ടിരുന്നത്. മേലാളികളൊക്കെ ഉണ്ടായിരുന്നു, പക്ഷേ ഇന്ന് വരെ അദ്ദേഹം അത് ആരോടും പറഞ്ഞിട്ടുമില്ല, അദ്ദേഹം അത് കാണിച്ചിട്ടുമില്ല. അതുപോലെ തന്നെ ഒരിക്കൽ ഞാൻ ഓർക്കുന്നുണ്ട്, അദ്ദേഹം വീണിട്ട് വാരിയലിൽ 4-5 ഒടിഞ്ഞുപോയി. അത് ഒടിഞ്ഞ് സാധാരണ നമുക്കറിയാം വാരിയലൊക്കെ ഒടിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ബ്രീത് പോലും ചെയ്യാൻ പറ്റത്തില്ല, ശ്വാസം എടുക്കുമ്പോൾ പോലും വേദനയാണ്. പക്ഷേ ഒരു ദിവസം പോലും എന്നാൽ എനിക്ക് വേദനയാണെന്നോ മേലെന്നോ ഒന്നും പറഞ്ഞ് അദ്ദേഹം പറഞ്ഞില്ല, അവിടെ ഇട്ട് ഇരുന്നുമില്ല. ഞാൻ നോക്കുമ്പോൾ 3 കഴിഞ്ഞപ്പോൾ അദ്ദേഹം വഴിയെ നടന്നു പോകുന്നു. ഞാൻ പറഞ്ഞു അപ്പച്ചാ ഇത് ഓ അതൊക്കെ എങ്ങനെ കിടക്കുമായിരുന്നു മോനെ എന്ന് പറഞ്ഞ അത് തന്നെ ക്യൂറുമായി. അപ്പം ഞാൻ പറയാൻ പറഞ്ഞു വരുന്ന ഇത്രയേ ഉള്ളൂ, നമ്മുടെ മനസ്സ് എപ്പോഴും സന്തോഷമായിട്ട് വയ്ക്കുക, പോസിറ്റീവ് എനർജി എപ്പോഴും നമ്മുടെ മനസ്സിലുണ്ടാവണം. ഇപ്പോൾ അസുഖത്തിൻ്റെ കാര്യം പറയുമ്പോൾ, അസുഖം വരുമ്പോൾ സാധാരണ എല്ലാവരും പള്ളിയിൽ പോകും, പ്രാർത്ഥിക്കും ഒക്കെ ചെയ്യും, ഒക്കെ നല്ലതാണ്, നല്ല കാര്യങ്ങൾ തന്നെയാണ്. ഇപ്പം വിശ്വാസം എപ്പോഴും നല്ലതാണ്, എല്ലാ കാര്യങ്ങളും എല്ലാം ഉണ്ടാവണം നമ്മുടെ ജീവിതത്തിൽ. അപ്പം എല്ലാത്തിൻ്റെയും ഒരു കമ്പൈൻഡാണ് നമ്മുടെ ലൈഫ് എന്ന് പറയുന്നത്. പക്ഷേ ഇതിലൊക്കെ ഉപരി എന്ന് പറയുന്നത് നമ്മുടെ മനസ്സാണ്. നമ്മുടെ മനസ്സ് നമ്മൾ പോസിറ്റീവായിട്ട് അല്ലെ, സന്തോഷമായിട്ട്
നമ്മൾ വെച്ച് കഴിഞ്ഞാൽ എല്ലാ കാര്യങ്ങളും ശരിയാവും. നമ്മുടെ ചുറ്റുമുള്ളവരെ നമ്മൾ നോക്കുക, നമ്മൾ നമ്മളെ മാത്രം നോക്കാതെ നമ്മുടെ ചുറ്റുമുള്ളവരെയും അവരുടെ സന്തോഷവും നമ്മൾ നോക്കുക, അവർക്ക് വേണ്ടി എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ചെയ്തു കൊടുക്കുക. ഇപ്പം എൻ്റെ ഇവിടെ യു കെയിലൊക്കെ സാധാരണ ഇങ്ങനെ അയലോകത്തുള്ളവരൊന്നും ആർക്കും അറിയത്തില്ല, അവിടെ ആരെങ്കിലും മരിച്ചാൽ പോലും നമ്മൾ അറിയത്തില്ല. കാരണം നമ്മുടെ നാട്ടിലെ പോലെയല്ല, ഇവിടെയൊക്കെ ആരെങ്കിലും മരിച്ചു കഴിഞ്ഞാൽ ബോഡി അവർ നേരെ ഇവിടെ നിന്ന് കൊണ്ടുപോകത്തുള്ളൂ, വീട്ടിൽ വെക്കുന്ന പരിപാടികളൊന്നുമില്ല, അപ്പോൾ നമ്മൾ അറിയത്തു പോലുമില്ല. പക്ഷേ എൻ്റെ നെയ്ബർ, എൻ്റെ വലതുവശത്ത് ഒരു ഒരു ആഫ്രിക്കൻ എന്നുള്ള ഒരാളാണ്, എൻ്റെ ഇടതുവശത്ത് ഒരു വെള്ളക്കാരൻ, എൻ്റെ ഫ്രണ്ടിൽ വെള്ളക്കാർ, അപ്പോൾ ഇങ്ങനെ. പക്ഷേ ഇവരൊക്കെ ആയിട്ട് ഞങ്ങൾ വളരെ കണക്റ്റഡാണ്, എന്താവശ്യമുണ്ടെങ്കിലും ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോവും വരും. അപ്പോൾ ഇതിനകത്ത് നിറമോ ജാതിയോ മതമോ ഒന്നുമില്ല. എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ജാതിയും മതവും എല്ലാം ഒന്ന് തന്നെയാണ്. എനിക്ക് ഇപ്പം ക്രിസ്ത്യാനി ആയാലും മുസ്ലിം ആയാലും എന്തുവായാലും എനിക്കെല്ലാം ഒന്നാണ്. കാരണം ഞങ്ങൾ ജീവിച്ച് വന്നത് അങ്ങനെയാണ്. എൻ്റെ സുഹൃത്തുക്കളൊക്കെ ഹിന്ദു മതം വിശ്വാസികളാണ്, പക്ഷേ ഞങ്ങൾ അങ്ങനെ ജീവിച്ച്, ഞങ്ങൾ സഹോദരങ്ങളായിട്ട് ജീവിച്ച്, ഇപ്പോഴും അങ്ങനെ തന്നെ. ഇപ്പോഴും എൻ്റെ സുഹൃത്തിൻ്റെ വീട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ ഞാൻ അവൻ്റെ അമ്മയെ അമ്മയെന്നാണ് വിളിക്കുന്നത്. അതുപോലെ ആദ്യമേ നമ്മൾ ചെന്ന് കയറുന്നത് അവൻ്റെ അടുക്കളയിലേക്കാണ്, അവിടെ എന്തെങ്കിലും ഉണ്ടോ എടുത്ത് തരുന്നത് നമ്മൾ. അപ്പോൾ ആ ഒരു സ്നേഹത്തിലും സന്തോഷത്തിലുമാണ് ഞങ്ങൾ ജീവിച്ചത്. ഞങ്ങളുടെ ഇടയിൽ മതങ്ങളൊന്നുമില്ല, ഞങ്ങൾ എല്ലാവരും ഒരുപോലെ ഒന്നിച്ച് സന്തോഷമായിട്ട്. അപ്പോൾ മനസ്സ് സന്തോഷമാക്കി വയ്ക്കുക, ശരീരം ഓട്ടോമാറ്റിക്കലി നമ്മളറിയാതെ തന്നെ നമ്മുടെ ശരീരം നമുക്കൊപ്പം സഞ്ചരിച്ചോളും. അതിന് പ്രായവുമില്ല, അതിന് പെൻഷനും ഇല്ല, ഒന്നുമില്ല. നമ്മുടെ നാട്ടിലെ ആളുകൾ പറയുന്നത് അയ്യോ പെൻഷനായി, പ്രായമായി, മേല, മുട്ടിന് വേനയാണ്, കാലിന് വേനയാണ്. ഇതൊക്കെ നമ്മുടെ മനസ്സ് ശരിയാണെങ്കിൽ, മനസ്സിന് സന്തോഷമുണ്ടെങ്കിൽ എല്ലാം ശരിയാകും. ഇപ്പം ഞാൻ പറഞ്ഞ പോലെ ഞാൻ കണ്ട കാര്യങ്ങളാണ് എൻ്റെ അപ്പച്ചനെ, അതുപോലെ എൻ്റെ വില്യമ്മച്ചി പോലെ എനിക്ക് ഒരുപാട് ഇഷ്ടമുണ്ടായിരുന്നു എൻ്റെ വില്യമ്മച്ചി. അത് വില്യമ്മച്ചി ഞങ്ങളെ വിട്ടുപോയി. വില്യമ്മച്ചി ഇതുപോലെയാണ് എൻ്റെ അടുത്ത് വന്നിരുന്ന് കഴിഞ്ഞാൽ എനിക്കൊരു പോസിറ്റീവ് വൈബാണ് ഫീൽ ചെയ്യുന്നത്. കാരണം അമ്മച്ചി പറയുന്ന എല്ലാ കാര്യങ്ങളും അതുപോലത്തെ കാര്യങ്ങളാണ്, ധൈര്യമായിട്ടുള്ള കാര്യങ്ങൾ മാത്രമല്ല, ധൈര്യമായിട്ട് ഇത് ചെയ്യണം, ഇന്നത് ചെയ്യണം. ഇപ്പം ഞാൻ അമ്മച്ചോടും എൻ്റെ അമ്മച്ചി എനിക്ക് ഇന്നപോലെ ഇന്ന കാര്യങ്ങളുണ്ടോ, ഒന്നും പേടിക്കേണ്ട, തന്നെ ഒക്കെ ശരിയാവും, അത് നീ അങ്ങോട്ട് ചെല്ലേ, നീ അങ്ങോട്ട് പോവുക, അതൊക്കെ ശരിയാവും. അപ്പോൾ ആ ശരിയാവും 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 എന്നുള്ളതെന്ന് പറയുന്നത് തന്നെ ഒരു പോസിറ്റീവ് എനർജിയാണ്. അല്ലാതെ നമ്മൾ വല്ലയിടത്തും പോകുമ്പം ഓ ശരിയാവുമോ അവനെ, നോക്കിയും കണ്ടു നോക്കി പോവും എന്ന് പറയുമ്പം തന്നെ അവിടെ ഒരു നെഗറ്റിവിറ്റി ആയി അല്ലേ. ഇപ്പം മക്കളെ നമുക്കറിയാം, നമ്മൾ മക്കളോട് സ്കൂളിൽ പോകാൻ പറയും, ആ വഴി സൂക്ഷിച്ച് ക്രോസ് ചെയ്യണം, നോക്കണം, ഓക്കെ പറയുന്നതൊക്കെ നല്ലതാണ്. പക്ഷേ എങ്കിലും നമുക്ക് അവരെപ്പോഴും പോസിറ്റീവായിട്ട് നമ്മൾ അവരോട് പറയുക, എല്ലാം ശരിയാവും മോനെ, നീ അങ്ങോട്ട് ചെല്ലേ, ധൈര്യമായിട്ട് അങ്ങോട്ട് ചെല്ലേ, എല്ലാ കാര്യങ്ങളും ഓക്കെ ആവും. അപ്പം എപ്പോഴും നമ്മൾ മക്കളോടായാലും സുഹൃത്തുക്കളോടായാലും നമ്മുടെ ഇപ്പം മേലാത്തൊരാളോടായാലും ആ ഒരു പോസിറ്റീവില് പോസിറ്റീവ് എനർജിയോട് കൂടി നമ്മൾ അവരോട് സംസാരിക്കുക. അപ്പോൾ അവർക്കും ഒരു സന്തോഷമാണ്, നമ്മുടെ മനസ്സിനും ഒരു സന്തോഷമാണ്. അപ്പോൾ അതുകൊണ്ട് എല്ലാവർക്കും നല്ലത് വരട്ടെ, എല്ലാ നന്മകളും വരട്ടെ, സന്തോഷമായിരിക്കുക, പോസിറ്റീവായിട്ടിരിക്കുക. ഒരുപാട് നന്ദി എന്നെ വാച്ച് ചെയ്തതിന്. താങ്ക് യു.